അവിടെ എന്തൊക്കെയുണ്ടാവ? വെറൈറ്റിയല്ല. ആളുകളുടെ ക്ഷമ പരീക്ഷിക്കാൻ തുടങ്ങി നനയ്ക്ക് തന്നെ നല്ലത്. ഇതാണ് നമ്മുടെ ഇവിടത്തെ മെയിൻ ഷോപ്പ്. എപ്പോ മുതലാ കുക്കിംഗില് ഇൻട്രസ്റ്റ് തുടങ്ങി? എങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എം എം ജെ ടോക്സിന്റെ വക എല്ലാവിധ ഭാഗങ്ങളും നേരിടുന്നു. എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് ഒരു പണി എടുക്കാണ്ട പൈസ ഇങ്ങനെ വന്നോണ്ട് എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് തിന്നെ. നീ എന്തിനാ ഇപ്പൊ കേറിയിരുന്നത്? ഞങ്ങൾ സെക്കൻഡ് ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്. അപ്പൊ ആര് വിളമ്പും? പാചകക്കാരനാണല്ലേ? അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകേട്ടോ. പേര് പറയൂ. മുഫീദ്. എവിടുന്നാണ്? ഞാൻ കണ്ണൂർ തളിപ്പുറം. കണ്ണൂർ തളി. അപ്പൊ വീക്കെൻഡ് സ്പെഷ്യൽ എന്തൊക്കെയാ ഉണ്ടാവാറ്? വീക്കെൻഡ് സ്പെഷ്യല് ബോട്ടി ഉണ്ട്, ബ്രെയിൻ ഉണ്ട്, മട്ടൻ ബ്രെയിൻ, അതുപോലെ കല്ലുമ്മക്ക റോസ് ഉണ്ടാവാറുണ്ട്. ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ. ചിക്കൻ 65, തന്തൂരി 25, മട്ടൺ 85, ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് കണ്ടപ്പോഴേ മനസ്സിലായി, ഇത് കൊട്ടാരമാണ്, പച്ചക്കറികളെ പാടുള്ളൂ, കടിച്ചു പറിക്കുന്ന ഒന്നും പാടില്ല. ഇനി അടുക്കളയിലൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി, ഇവിടെ കിട്ടും. ഇടിയാ അല്ല ഭക്ഷണം. പിന്നെ ഇതെന്ത് പണ്ടാരോ ഭക്ഷണം? ഇതെങ്ങനെ തിന്നാനാ? ബൈ കുറച്ച് ചാർ തരോ. ചാർ? ആ ചാർ ചാർ. ദേ പിന്നെ ഇതാണ്, ഇതെന്താണോ? ഏക് ദോ തീൻ ചാർ ഛേ പാഞ്ച് ഛേ പേറ്റേക്ക് കോട്ടെ. ഒന്ന് പോടാ അവിടെ നിന്ന്. നീ കയ്യഴുവണില്ലേ? പിന്നെ 24 മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈകഴുക്. അത് ഇത് തിന്നാനായിട്ട് ഇവിടെ അറക്കമില്ല വല്ലതും ഉണ്ടോ ഒന്ന് അറപ്പിക്കാൻ? ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്. അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയുരുപ്പടികൾ? പക്ഷെ യുവന്മാര് കുഴപ്പമൊന്നുമില്ല മാംസം, നല്ല പിള്ളേരാ. ചപ്പാത്തി കച്ചാറാ, ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ? ഓഹോ, 5-star ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. നിങ്ങൾ വേറെ തല പിടിക്കല്ലേ, രണ്ടു പേരും കൂടി ഇങ്ങോട്ട് വിളമ്പിക്കോ, ആ പ്രശ്നം സോൾവ് ആവട്ടെ. സുഭദ്രേ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി. എന്ത്? ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടി ഉണ്ട്. എന്ത് പരിപാടി? ദേ ഈ പരിപാടി, ഊണഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല. ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ, അത് കണ്ടപ്പോഴേ തോന്നി. ഞങ്ങളിവിടെ ഇറച്ചി മീനൊന്നും വയ്ക്കാറില്ല, കാരണം ഞാനും ഒന്നും കഴിക്കാറില്ല. ഞാനും അങ്ങനെ ഒന്നും കഴിക്കാറില്ല, പിന്നെ കഴിക്കുമ്പോ കഴിച്ചോണ്ടേ ഇരിക്കും. അത് കഴിപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി. ഈ പാൽ കഞ്ഞി കുടിച്ച വെളുക്കോ? വെളുക്കോടാ വെളുക്കും, ഈ കുടുപ്പാണ് കുടുംബം വെളുക്കും. ആഹാരം കഴിക്കുന്ന എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരായേ. അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്നരമായിരിക്കും, വെറുതെ പറയണമെന്നായിരിക്കരുത്. വണ്ടർഫുൾ.
ഇത്ര ടേസ്റ്റി ആയിട്ട് ഞാനിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എരിവ് എങ്ങനെയുണ്ട് പാകത്തിന്? ഉപ്പുപ്പുളി എങ്ങനെയുണ്ട് പാകത്തിന്? എനിക്ക് നന്നായിട്ട് കഴിച്ചോളൂ. ഇഷ്ടായോ? ഉഗ്രൻ, ഇത്രയും നല്ല സാപ്പാട് അടുത്തിടെ കഴിച്ചിട്ടില്ല. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽ. അതെ, നല്ല ഫുഡാണ്. വലിയ ഷെഫ് ആവട്ടെ അബുക്കാന്റെ ചായക്കട. അബുക്കാന്റെ ചായക്കട ആഷീറിന്റെ സ്പെഷ്യൽസ് ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ വരുന്നവരൊക്കെ എന്തായാലും വന്ന് ട്രൈ ചെയ്യാം അല്ലേ. ഇൻഷാ ഓക്കെ, ശരി, താങ്ക് യു.